ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കപ്പലൊരു എഞ്ചിനീയറായ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ ജോലി സ്ഥലം, അതായത് കപ്പലിലെ ഹൃദയം എന്നറിയപ്പെടുന്ന എഞ്ചിൻ റൂമിനെയാണ്. നമുക്ക് ഒട്ടും വൈകാതെ എഞ്ചിൻ റൂമിലേക്ക് പോകാം. ലെറ്റ്സ് ഗോ. എൻ്റെ റൂമുള്ളത് സീ ഡെക്കിലാണ്. സീ ഡെക്കിൽ നിന്നും അപ്പർ ഡെക്കിൽ വരെ നമുക്ക് നടന്നെത്തി വേണം എഞ്ചിൻ റൂമിലേക്കുള്ള എൻട്രൻസ് കണ്ടെത്താൻ. അപ്പോൾ ഞാനിപ്പോൾ അപ്പർ ഡെക്കിലേക്കുള്ള യാത്രയിലാണ്. എ ഡെക്ക് കഴിഞ്ഞു, അപ്പർ ഡെക്ക് എത്തി. അപ്പർ ഡെക്കിലാണ് നമ്മളുടെ എഞ്ചിൻ റൂം എൻട്രൻസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ ചേഞ്ചിങ് റൂമിലാണ്. എഞ്ചിൻ റൂമിലേക്ക് നമുക്ക് പോകണമെങ്കിൽ ഈ കാണുന്നൊരു വേഷത്തിൽ നമുക്ക് പോകാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുന്നതിന് നമുക്ക് കൃത്യമായിട്ടുള്ള സേഫ്റ്റി നമുക്ക് തരുന്ന വസ്ത്രവിധാനങ്ങൾ ധരിച്ചിരിക്കണം. കാരണം ഒട്ടനവധി മെഷീനറീസ് ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികം അപകട സാധ്യതയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ സേഫ്റ്റി ഗിയേഴ്സ് ധരിച്ചിരിക്കണം. അപ്പോൾ അവിടെ പോകാൻ നമ്മൾ ധരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സേഫ്റ്റി ഗിയർ എന്ന് പറയുന്നത് കവറോൾ, അതായത് ബോയിലർ സ്യൂട്ട് എന്ന് പറയും. പിന്നെ ഹാർഡ് ഹാറ്റ്, ഹെൽമെറ്റ്, അതുപോലെ തന്നെ ബോയിലർ ഷൂസ്, നമ്മുടെ ഹാർഡ് ഷൂസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇയർ മഫ്, അതായത് എഞ്ചിൻ റൂമിലെ സൗണ്ട് എന്ന് വെച്ചാൽ ഒട്ടേറെ മെഷീൻസിൻ്റെ വളരെ ഹൈ ഡെസിബിലുള്ള സൗണ്ടുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ വോയിസ് ഓവർ ഉപയോഗിച്ചിട്ടായിരിക്കും മിക്ക കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരിക. കാരണം അത്ര ഉയർന്ന സൗണ്ടായിരിക്കും എഞ്ചിൻ റൂമിൽ ഓരോ മെഷീനിൽ നിന്നും വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേൾവി ശക്തിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇയർ മഫ് തേച്ചിട്ടായിരിക്കും എഞ്ചിൻ റൂമിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് റെഡി ആയിട്ട് വരാം. ഓക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ബോയിലർ സ്യൂട്ടും ഹെൽമെറ്റൊക്കെ ധരിച്ചു കഴിഞ്ഞു. ഇനി ഇതാണ് എൻ്റെ ഇതാണ് ഞങ്ങളുടെ ഇയർ മഫ് എന്ന് പറയുന്നത്. ഇയർ മഫ് കൂടെ ധരിച്ച് നമുക്ക് നമ്മുടെ എഞ്ചിൻ റൂമിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ എഞ്ചിൻ റൂമിലേക്ക് പോകാൻ സെറ്റായിട്ടുണ്ട്. ലെറ്റ്സ് ഗോ. അപ്പോൾ എഞ്ചിൻ റൂമിലേക്ക് പോകാനുള്ള എൻട്രൻസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. എഞ്ചിൻ റൂം എൻട്രൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പോകുന്നതിന് മുമ്പ് നമ്മൾ ഇയർ മഫ് ധരിച്ചിരിക്കണം, ഹെഡ് പ്രൊട്ടക്ഷൻ ഹെൽമെറ്റ് ധരിച്ചിരിക്കണം, ഹാർഡ് ബൂട്ട്സ് ധരിച്ചിരിക്കണം. ഈ കാണുന്നതാണ് നമ്മളുടെ സേഫ്റ്റി ഷൂസ് എന്ന് പറയുന്നത്. ഓക്കെ. അപ്പം ഇത്രയൊക്കെ സേഫ്റ്റി നമ്മൾ സ്ഥിച്ച് വേണം മുമ്പോട്ട് പോകാൻ. അപ്പോൾ നമുക്ക് എഞ്ചിൻ റൂമിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ എഞ്ചിൻ റൂമിനുള്ളിലെത്തി. എഞ്ചിൻ റൂമിൽ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാഴ്ച ഇങ്ങനെയാണ്. ഇപ്പോൾ എൻജിൻ ഓടുന്നൊരു കണ്ടീഷനിലല്ല, നമ്മൾ പോർട്ടിലാണുള്ളത്. അതുകൊണ്ട് തന്നെ മെയിൻ എൻജിൻ ഓടാത്തതുകൊണ്ട് സൗണ്ട് നല്ല കുറവുണ്ട്. എന്തായാലും നമുക്ക് കാഴ്ചകൾ കാണുന്നതിന് മുമ്പ് ആദ്യം എൻജിൻ കൺട്രോൾ റൂമിലേക്ക് കയറാം. ഈ കാണുന്നതാണ് എൻജിൻ കൺസോൾ എന്ന് പറയുന്നത്. മെയിൻ എൻജിനെ കൺട്രോൾ ചെയ്യുന്ന കൺസോളാണിത്. എല്ലാ കൺട്രോൾസും ഇതിലാണുള്ളത്. അതുപോലെ ഈ കാണുന്നത് മെയിൻ സ്വിച്ച് ബോർഡാണ്. ഷിപ്പിലെ 440, 220 വോൾട്ടേജ് സപ്ലൈസ് എല്ലാം വരുന്നത് ഈ സ്വിച്ച് ബോർഡിൽ നിന്നാണ്. അത് നമ്മളുടെ മെയിൻ സ്വിച്ച് ബോർഡാണ് ഈ കാണുന്നത്. വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇതിലെ ഓരോ സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് നേരെ പുറത്തേക്ക് പോകാം. നമുക്ക് എഞ്ചിൻ റൂമിൽ ഒരു റൗണ്ട് എടുത്തിട്ട് വരാം. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായി കാണാം കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഓടിച്ച് കാണാം. എല്ലാം പറഞ്ഞു വരികയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അതൊന്നും നിങ്ങൾക്ക് കണ്ടിരിക്കാനുള്ള ക്ഷമയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് വേഗം പോയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം. ലെറ്റ്സ് ഗോ.
നമ്മളിപ്പോൾ കൺട്രോൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് ECR ഡെക്ക് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നമുക്ക് ഈ ഡെക്കിലെ കുറച്ച് മെഷീനറീസിനെ കാണാം. നമ്മൾ ആദ്യം കാണുന്ന ഈ മെഷീനറീസ് എയർ കണ്ടീഷൻ കംപ്രസേഴ്സ് ആണ് കേട്ടോ. 2 എയർകോൺ കംപ്രസറാണ് കപ്പലിലുള്ളത്. AC സിസ്റ്റത്തിൻ്റെ ഭാഗമാണ് ഈ AC കംപ്രസറുകൾ. അതുപോലെ നമുക്ക് 2 റീഫർ കംപ്രസറുകളുണ്ട്. AC റീഫർ കംപ്രസറുകൾ യൂസ് ചെയ്യുന്ന റെഫ്രിജറന്റ് ഗ്യാസ് ആണ് ഇതിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്, ഈ സിലിണ്ടറുകളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ റീഫർ കംപ്രസറുകൾ. ഈ കാണുന്ന എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ മെയിൻ എഞ്ചിൻ്റെ സ്പെയർ പിസ്റ്റൺ അസംബ്ലി. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് നമ്മുടെ മെയിൻ എഞ്ചിൻ്റെ സ്പെയർ സിലിണ്ടർ ലൈനർ. ഒത്തിരി വലിയ ഒരു അൾട്രാ ലോങ് സ്ട്രോക്ക് എഞ്ചിനാണ് നമ്മളുടേത്, അതുകൊണ്ട് തന്നെ വലിയ സിലിണ്ടർ ലൈനറാണ്. ഈ കാണുന്ന നമ്മുടെ ഫ്രഷ് വാട്ടർ സിസ്റ്റത്തിൻ്റെ യൂണിറ്റുകളാണ്. മിനറലൈസർ, സ്റ്റെറിലൈസർ യൂണിറ്റുകളാണ് ഇതുള്ളത്. അതോടൊപ്പം തന്നെ ചൂടുവെള്ളം സപ്ലൈ ചെയ്യുന്നതിനുള്ള കാലറിഫയർ യൂണിറ്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ കാണുന്ന യൂണിറ്റാണ് ഫ്രഷ് വാട്ടർ ഹൈഡ്രോഫോർ എന്ന് പറയുന്നത്. ഇനി നമ്മൾ മുമ്പോട്ട് നടക്കുമ്പോൾ 2 വലിയ എയർ സിലിണ്ടറുകൾ കാണാം. നമ്മളുടെ മെയിൻ എഞ്ചിനെയും ജനറേറ്ററിനെയും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഹൈ പ്രഷർ കംപ്രസ്ഡ് എയർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന മെയിൻ എയർ വെസലുകളാണ് ഈ കാണുന്നത്. 28 മുതൽ 30 ബാർ വരെയാണ് നമ്മളിതിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന എയറിൻ്റെ പ്രഷർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സർവീസ് എയറിനും കൺട്രോൾ എയറിനുമായിട്ട് ചെറിയൊരു എയർ വെസലുണ്ട്. അതാണ് ഈ കാണുന്ന സർവീസ് എയർ വെസൽ. 5 മുതൽ 7 വരെ ബാറാണ് ഇതിനുള്ള എയർ പ്രഷർ. ഈ കാണുന്നതാണ് നമ്മുടെ സർവീസ് എയർ കംപ്രസർ. അതോടൊപ്പം തന്നെ നമുക്ക് 2 മെയിൻ എയർ കംപ്രസറുകളാണ് ഉള്ളത്. ഇതാണ് ആ മെയിൻ എയർ കംപ്രസറുകൾ. ഈ കാണുന്നതൊക്കെ മെയിൻ എഞ്ചിൻ്റെ ടൂൾ പാനലാണ്. മെയിൻ എഞ്ചിൻ ഓവറോൾസിന് ഉപയോഗിക്കുന്ന വിവിധ തരം ടൂളുകളാണ് ഇതൊക്കെ കേട്ടോ. ഇതാണ് കപ്പലിലെ ഇൻസിനറേറ്റർ യൂണിറ്റ്. കപ്പലിലെ ഗാർബേജ്, വേസ്റ്റ് ഓയിൽ തുടങ്ങിയതൊക്കെ നമ്മൾ കത്തിച്ച് കളയുന്നത് ഈ ഇൻസിനറേറ്റർ യൂണിറ്റിലാണ്. നമ്മുടെ വേസ്റ്റ് ഓയിലൊക്കെ സ്റ്റോർ ചെയ്യുന്ന വേസ്റ്റ് ഓയിൽ സെറ്റിലിംഗ് സർവീസ് ടാങ്കുകളാണ് ഈ കാണുന്നത്. കപ്പലിലെ വിവിധ തരങ്ങളിലായ ഫാബ്രിക്കേഷൻ വർക്കുകൾ ഉപയോഗിക്കുന്ന സ്റ്റീൽ ബാർ, പ്ലേറ്റ്സ് ഒക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഈ റാക്കുകളിലാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന കപ്പലിലെ വർക്ക്ഷോപ്പാണ് കേട്ടോ. കപ്പലിലെ പലതരത്തിലുള്ള ഫാബ്രിക്കേഷൻ വർക്കുകൾ, റിപ്പയർ വർക്കുകളൊക്കെ നടക്കുന്നത് നമ്മുടെ ഈ വർക്ക്ഷോപ്പിലാണ്. ഈ വർക്ക്ഷോപ്പിൽ ആവശ്യമായിട്ടുള്ള എല്ലാവിധത്തിലുള്ള ടൂളുകളും നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ മെയിൻ എഞ്ചിൻ്റെ ഫ്യൂൽ ഇൻജെക്ടർ ടെസ്റ്റിംഗ് യൂണിറ്റ് ഉള്ളതും നമ്മുടെ വർക്ക്ഷോപ്പിലാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ലേത്ത് മെഷീൻ. നമ്മുടെ ഫിറ്റർ ജോലി ചെയ്യുന്ന അടിപൊളി ഒരു ലേത്ത് മെഷീനാണ് കപ്പലിലുള്ളത്. ഇതുകൂടാതെ തന്നെ നമുക്ക് ഡ്രില്ലിംഗ് മെഷീനുണ്ട്, ബഫിംഗ് ഗ്രൈൻഡിങ് മെഷീൻസ് ഉണ്ട്. അതോടൊപ്പം നമ്മുടെ പ്ലേറ്റ് കട്ട് ചെയ്യാനുള്ള ഷീറ്റ് കട്ടിംഗ് മെഷീൻ ഉണ്ട്. ഈ ഒരു ടേബിളിലാണ് നമ്മളുടെ വെൽഡിംഗ് വർക്കുകളൊക്കെ നടക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റോർ റൂം കാണാം. സ്പെയർ പാർട്ടൊക്കെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത് ഈ സ്റ്റോർ റൂമിലാണ്. കപ്പലിലുള്ള വിവിധങ്ങളായ മെഷീനറീസിന് ആവശ്യമായിട്ടുള്ള എല്ലാ സ്പെയർ പാർട്ടുകളും നമ്മൾ ഈ സ്റ്റോർ റൂമിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ അലമാരകളിലായി വിവിധ ബോക്സുകളായിട്ട് നമ്മൾ എല്ലാ സ്പെയർ പാർട്ടുകളും നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ലിഫ്റ്റിംഗ് ഗിയേഴ്സ്, ചെയിൻ ബ്ലോക്കുകൾ, അതും പല വിധത്തിലുള്ള പല കപ്പാസിറ്റിയുള്ള ചെയിൻ ബ്ലോക്കുകളുണ്ട്. 1 ടൺ, 2 ടൺ, 3 ടൺ അങ്ങനെ പലതരത്തിലുള്ള ചെയിൻ ബ്ലോക്കുകൾ. അതുകൂടാതെ തന്നെ ആവശ്യമായിട്ടുള്ള വാൽവുകൾ, പ്രത്യേക തരത്തിലുള്ള ഗ്യാസ്കറ്റുകൾ, അതോടൊപ്പം ഫ്ലാഞ്ചുകൾ, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇനി വർക്ക്ഷോപ്പിൽ നിന്ന് പുറത്തിറങ്ങാം. ഇനി നമുക്ക് കുറേ കാഴ്ചകൾ കാണാനുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞൊരു പിസ്റ്റൺ അസംബ്ലി ഇല്ലേ, അതാണ് ആ സ്പെയർ പിസ്റ്റൺ അസംബ്ലി. അതിൻ്റെ ഫുള്ളായിട്ടുള്ള വ്യൂ കിട്ടാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അതിനടുത്ത് തന്നെ നമ്മളുടെ സ്പെയർ സിലിണ്ടർ ലൈനർ ഇരിപ്പുണ്ട്. ഈ കാണുന്നതാണ് നമ്മളുടെ എക്സോസ്റ്റ് വാൽവ്സ്. നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന 2 സ്പെയർ എക്സോസ്റ്റ് വാൽവ്സ് ആണിത്. അതിനടുത്ത് തന്നെ നമ്മളുടെ ഒരു സിലിണ്ടർ ഹെഡ് അസംബ്ലിയിൽ നമ്മൾ എക്സോസ്റ്റ് വാൽവ് ഫിറ്റ് ചെയ്ത് വെച്ചതാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് എഞ്ചിൻ റൂമിലെ ഓവർഹെഡ് ക്രെയിൻ. 4 ടണ്ണ് വരെ ഭാരം വഹിക്കാൻ കഴിയുന്നതാണ് ഈ ഓവർഹെഡ് ക്രെയിൻ.
ഈ കാണുന്ന ഒരു നീല സ്ട്രക്ചർ കണ്ടോ, ഇതെന്താണെന്നറിയോ? ഇതാണ് നമ്മുടെ കപ്പലിലെ ഓക്സിലറി ബോയിലർ. കപ്പലിലെ സ്റ്റീം പ്രൊഡക്ഷൻ ഉപയോഗിക്കുന്ന ഓക്സിലറി ബോയിലറാണിത്. നമുക്ക് എന്തായാലും ഈ വഴി തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് ഗിയർ റൂമിലേക്ക് പോവാം. സ്റ്റിയറിംഗ് ഗിയർ റൂമിനും നമ്മളുടെ മെഷീനറി സ്പേസിനും ഇടയിലാണ് കപ്പലിലെ എഞ്ചിൻ റൂമിലുള്ള എമർജൻസി എസ്കേപ്പ് ഉള്ളത്. ഇതാണ് ആ കാണുന്ന എമർജൻസി എസ്കേപ്പ് റൂട്ട്. ഇതാണ് നമ്മളുടെ സ്റ്റിയറിംഗ് ഗിയർ റൂം. ഈ സ്റ്റിയറിംഗ് ഗിയർ സിസ്റ്റത്തിനെ കുറിച്ച് ഞാൻ വിശദമായിട്ടൊരു വീഡിയോ പിന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊരു ജനറൽ ആയിട്ടുള്ളൊരു എൻ്റെ ഒരു ലേ ഔട്ട് കാണാം. ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മളുടെ റാം ടൈപ്പ് സ്റ്റിയറിംഗ് ഗിയർ. ഈ സ്റ്റിയറിംഗ് ഗിയർ റൂമിൽ തന്നെയുള്ള എമർജൻസി ഫയർ പമ്പ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതാണ് നമ്മളുടെ എമർജൻസി ഫയർ പമ്പ് കേട്ടോ. കെമിക്കൽസ് എല്ലാം സ്റ്റോർ ചെയ്തിരിക്കുന്നത് കെമിക്കൽ ലോക്കറിലാണ്. ഈ കെമിക്കൽ ലോക്കറും ഉള്ളത് നമ്മളുടെ സ്റ്റിയറിംഗ് ഗിയർ റൂമിലാണ്. ഇതാണ് നമ്മളുടെ കെമിക്കൽ ലോക്കർ. വിവിധ റാക്കുകളിലായി പലതരത്തിലുള്ള കെമിക്കലുകളാണ് നമ്മളിവിടെ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ആൽക്കലി, ആസിഡിക് എന്നീ വ്യത്യസ്ത ടാഗുകളിലായിട്ട് എല്ലാ കെമിക്കലിനെയും പ്രോപ്പറായി നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ കെമിക്കലുകളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻസ്, അതായത് ഗ്ലൗസ്, ഫേസ് ഷീൽഡ്, ഗോഗിൾസ്, ഐ പ്രൊട്ടക്ഷൻ ആവശ്യമായിട്ടുള്ള ഐ വാഷ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടും. ഇതോടൊപ്പം തന്നെ നമ്മൾ പല റാക്കുകളിലായിട്ട് ലൂബ് ഓയിൽസും ഗ്രീസും ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ചെറിയ ക്വാണ്ടിറ്റിയിലുള്ള പെയിൽസ് ആണ് ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം നമ്മുടെ ഫ്രഷ് വാട്ടർ ടാങ്കും നമ്മുടെ സ്റ്റിയറിംഗ് റൂമിലാണുള്ളത്. 2 ഫ്രഷ് വാട്ടർ ടാങ്കുകളാണ് നമുക്കുള്ളത്. സ്റ്റിയറിംഗ് ഗിയർ റൂമിൽ തന്നെ നമുക്ക് നമ്മുടെ ഫയർമാൻസ് ഔട്ട്ഫിറ്റ് ലഭിക്കുന്നതാണ്. കപ്പലിൽ പല ഭാഗങ്ങളിലായിട്ടാണ് ഫയർമാൻസ് ഔട്ട്ഫിറ്റ് സ്റ്റോർ ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു ഔട്ട്ഫിറ്റ് നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്നത്, ഒരു യൂണിറ്റിലുള്ള ഔട്ട്ഫിറ്റ് നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്നത് സ്റ്റിയറിംഗ് ഗിയർ റൂമിലാണ്. സ്റ്റിയറിംഗ് ഗിയർ റൂമിൽ തന്നെയാണ് എഞ്ചിൻ റൂമിലുള്ള ഫിക്സ്ഡ് ഫയർ ഫൈറ്റ് സിസ്റ്റത്തിന് ഉപയോഗിക്കുന്ന ഹൈപ്പർമിസ് സിസ്റ്റവും സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും സ്റ്റിയറിംഗ് ഗിയർ റൂമിൽ നിന്ന് പുറത്തേക്ക് കിടക്കാം. ഈ മെയിൻ എഞ്ചിൻ്റെ ചെറിയൊരു കാഴ്ചയായാലോ. ഈ കാണുന്നതാണ് നമ്മളുടെ മെയിൻ എഞ്ചിൻ. കപ്പലിലെ ഹൃദയമായ മെയിൻ എഞ്ചിനാണ് ഈ കാണുന്നത്. 6 സിലിണ്ടർ എഞ്ചിനാണ് നമ്മളുടെ ഈ ബീസ്റ്റ്. നമ്മളിപ്പോൾ നമ്മളുടെ മെയിൻ എഞ്ചിൻ്റെ ഏറ്റവും മുകളിലാണ് കയറി നിൽക്കുന്നത്. ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന എക്സോസ്റ്റ് വാൽവ്. എക്സോസ്റ്റ് വാൽവിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഹൈ പ്രഷർ പൈപ്സ് ആണ് ഈ കാണുന്നതൊക്കെ. ഇതാണ് സിലിണ്ടർ ഹെഡ്. നമ്മളിപ്പോൾ ഇങ്ങുള്ളത് എഞ്ചിൻ്റെ ഏറ്റവും ടോപ്പ് പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് താഴെ കാണാനുണ്ട്. എനിവേസ് നമുക്ക് എന്തായാലും ഇതിലെ മുകളിലെ ഭാഗം ഒന്ന് പരിചയപ്പെടാം. ഈ കാണുന്നതാണ് എക്സോസ്റ്റ് മാനിഫോൾഡ്. ഈ എക്സോസ്റ്റ് മാനിഫോൾഡിൽ നിന്നാണ് പിന്നീട് ആ കാണുന്ന വലിയ പൈപ്പിലൂടെ ഫണലിലേക്ക് എക്സോസ്റ്റ് ഒക്കെ പോകുന്നത്. സിക്സ് സിലിണ്ടർ എഞ്ചിനാണ് കേട്ടോ ഇത്. മെയിൻ എഞ്ചിന് അടുത്ത് തന്നെയുള്ള ഈ 3 യൂണിറ്റുകളാണ് നമ്മളുടെ ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷൻ പ്ലാന്റ്. ഡീസൽ ജനറേറ്റർ, ഓൾട്ടർനേറ്റർ യൂണിറ്റുകളാണിത്. ഇതാണ് നമ്മളുടെ മെയിൻ എഞ്ചിൻ്റെ ടെർബോ ചാർജർ യൂണിറ്റ്. ടെർബോ ചാർജറിൻ്റെ ടർബൈൻ സൈഡാണ് ഈ കാണുന്നത്. ഇതിനുള്ളിലാണ് നമ്മുടെ ടർബൈൻ ഉള്ളത് കേട്ടോ. നമ്മുടെ എക്സോസ്റ്റ് ഗ്യാസ് ഈ വഴി വന്ന് നമ്മൾ ടെർബോ ചാർജറിലെ ടർബൈനിനെ കറക്കും. ഈ ടർബൈൻ കറക്കിയതിന് ശേഷം ഈ എക്സോസ്റ്റ് ഈ കാണുന്ന ഔട്ട്ലെറ്റ് വഴി, എക്സോസ്റ്റ് പൈപ്പ് വഴി പുറത്തേക്ക് പോകും. ഈ ടർബൈൻ കറക്കുന്നത് ഈ കാണുന്ന കംപ്രസർ യൂണിറ്റിനെയാണ്. ടർബോ ചാർജറിൻ്റെ കംപ്രസർ സൈഡാണ് ഈ കാണുന്നത് കേട്ടോ. മെയിൻ എഞ്ചിൻ കണ്ടതിന് ശേഷം നമുക്ക് പോകാനുള്ളത് പ്യൂരിഫയർ റൂമിലേക്കാണ്. ഇതാണ് പ്യൂരിഫയർ റൂമിൻ്റെ എൻട്രൻസ്. പ്യൂരിഫയർ റൂമിനുള്ളിലാണ് നമ്മളുടെ കപ്പലിലുള്ള ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ, അതുപോലെ തന്നെ ഫ്യൂൽ ഓയിൽ, പ്യൂരിഫിക്കേഷൻ പ്ലാന്റ്സ് ഉള്ളത്. ഈ കാണുന്ന 2 പ്യൂരിഫയർ ലൂബൽ പ്യൂരിഫയേഴ്സും അടുത്ത 2 പ്യൂരിഫയർ ഹെവി ഫ്യൂൽ ഓയിലിനെ പ്യൂരിഫൈ ചെയ്യുന്ന പ്യൂരിഫയർ യൂണിറ്റ്സുമാണ്. ഇതുകൂടാതെ തന്നെ മറ്റു പല ഫ്യൂവൽ പമ്പ്സ്, സർക്കുലേറ്റിംഗ് പമ്പ്സ്, സപ്ലൈ പമ്പ്സ്, ഫിൽട്ടർ യൂണിറ്റ്സ്, അതോടൊപ്പം തന്നെ ഹീറ്റർ യൂണിറ്റ്സ്, സ്റ്റീം ഹീറ്റർ യൂണിറ്റ്സ് തുടങ്ങിയവയൊക്കെ നമ്മളുടെ ഈ പ്യൂരിഫയർ റൂമിലുണ്ട്. മെയിൻ എഞ്ചിൻ ജനറേറ്റർ യൂണിറ്റുകൾ കൂടാതെ ബോയിലർക്ക് ആവശ്യമായിട്ടുള്ള കോമ്പോസിറ്റ് ബോയിലറിന് ആവശ്യമായിട്ടുള്ള ഫ്യൂവൽ സിസ്റ്റം, അതുപോലെ തന്നെ ഓക്സിലറി ബോയിലറിന് ആവശ്യമായിട്ടുള്ള ഫ്യൂവൽ സിസ്റ്റം തുടങ്ങിയവയൊക്കെ നമ്മുടെ പ്യൂരിഫയർ റൂമിലുണ്ട്.
പ്യൂരിഫയർ ഓവറോളിന് ആവശ്യമായിട്ടുള്ള ടൂൾസ് ഒക്കെ വെച്ചിട്ടുള്ള ടൂൾ ബോക്സ് പാനലാണ് ഈ കാണുന്നത്. ഓക്സിലറി ബോയിലർ, കോമ്പോസിറ്റ് ബോയിലർ, എക്സോസ്റ്റ് ഗ്യാസ് ബോയിലർ തുടങ്ങിയവയ്ക്ക് ഫീഡ് വാട്ടർ നൽകാൻ ഉപയോഗിക്കുന്ന ഹോട്ട് വെല്ലാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മളുടെ സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, STP യൂണിറ്റ്. കപ്പലിലുള്ളത് വാക്യൂം സിവേജ് സിസ്റ്റമാണ്. അതിന് സഹായിക്കുന്ന വാക്യൂം പമ്പ്സ് ആണ് ഈ കാണുന്നത് കേട്ടോ. നമുക്കൊന്ന് മാനുവലായിട്ട് വാക്യൂം പമ്പ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് നമ്പർ 1 വാക്യൂം പമ്പാണ്. എന്തായാലും നമുക്കിനി വാക്യൂം പമ്പ് ഓഫ് ചെയ്യാം. മെഷീനറി സ്പേസിൽ ജനറേറ്റ് ആവുന്ന വാട്ടർ ഡിസ്പോസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബെൽജ് വാട്ടർ സെപ്പറേറ്റർ അല്ലെങ്കിൽ OWS എന്ന യൂണിറ്റാണ് ഇത്. കപ്പലിലേക്ക് ആവശ്യമായിട്ടുള്ള കറണ്ട് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എവിടെയാണ്? നമ്മളിപ്പോൾ നടക്കുന്നത് ആ പ്ലാന്റിനിടയിലൂടെയാണ്. ഓൾട്ടർനേറ്റേഴ്സ് ഡീസൽ ജനറേറ്റേഴ്സ് വഴി കറക്കി അതിൽ നിന്നുമാണ് നമ്മൾ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള 3 ഭീമന്മാരായ ജനറേറ്റേഴ്സ് യൂണിറ്റാണ്, ഡീസൽ ജനറേറ്റർ യൂണിറ്റിലാണ് നമുക്കുള്ളത്. നമ്മളിപ്പോൾ കയറുന്നത് അത്തരത്തിലുള്ളൊരു ഡീസൽ ജനറേറ്ററിൻ്റെ മുകളിലാണ്. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഡീസൽ ജനറേറ്ററാണ് ഇത്. 6 സിലിണ്ടേഴ്സ് ഉള്ള ഒരു ഡീസൽ ജനറേറ്ററാണ് ഇത് കേട്ടോ. ആ ഡീസൽ ജനറേറ്ററിൻ്റെ ടർബോ ചാർജ് യൂണിറ്റാണിത്. നമ്മൾ നേരത്തെ മെയിൻ എഞ്ചിന് കണ്ടതുപോലെയുള്ള വലിയൊരു ടർബോ ചാർജറല്ല, ചെറിയൊരു ടർബോ ചാർജ്. അപ്പോൾ 3 ഡീസൽ ജനറേറ്റർ യൂണിറ്റ്സ് ആണ് നമ്മുടെ കപ്പലിലുള്ളത്. ഈ കാണുന്നതാണ് ആ 3 ഡീസൽ ജനറേറ്റേഴ്സ്. ഇതാണ് ഓൾട്ടർനേറ്റർ യൂണിറ്റ്, AC ജനറേറ്റർ. ഡീസൽ ജനറേറ്റർ വഴി ഈ ഓൾട്ടർനേറ്ററിന് കറക്കിയാണ് നമ്മൾ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഹ്യുണ്ടായുടെ മേക്കാണ് നമ്മുടെ കപ്പലിലുള്ള ഓൾട്ടർനേറ്റർ. ഓൾട്ടർനേറ്ററിൽ നിന്ന് ജനറേറ്റ് ആവുന്ന ഇലക്ട്രിസിറ്റി ഈ ഹെവി കേബിൾസ് വഴി ECRലുള്ള മെയിൻ സ്വിച്ച് ബോർഡിലാണ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നത്. എമർജൻസി എയർ കംപ്രസർ, മെയിൻ എഞ്ചിൻ്റെ ലൂബ് ഓയിൽ ഫിൽറ്റേഴ്സ്, മെയിൻ എഞ്ചിൻ ലൂബ് ഓയിൽ കൂളർ, അങ്ങനെ പല മെഷീൻസാണ് ഇവിടെ ഉള്ളത് കേട്ടോ. മെയിൻ എഞ്ചിൻ്റെ ഓവറോൾസിനൊക്കെ ഉപയോഗിക്കുന്ന ഹൈഡ്രോളിക് ജാക്സ്, ഹൈഡ്രോളിക് പമ്പ്സ്, അതോടൊപ്പം തന്നെ HT കൂളർ, LT പമ്പ്സ്, ലോ ടെമ്പറേച്ചർ ഫ്രഷ് വാട്ടർ പമ്പ്സ്, ലോ ടെമ്പറേച്ചർ ഫ്രഷ് വാട്ടർ സിസ്റ്റത്തിന് ഉപയോഗിക്കുന്ന വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ്, അതാണ് ഈ കാണുന്നത്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള യൂണിറ്റാണിത്, ഫ്രഷ് വാട്ടർ ജനറേറ്റർ. ഫ്രഷ് വാട്ടർ ജനറേറ്ററിനെ കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നുണ്ട്. പ്ലേറ്റ് ടൈപ്പ് ഫ്രഷ് വാട്ടർ ജനറേറ്ററാണ് നമ്മുടെ കപ്പലിലുള്ളത്. വാട്ടർ ജനറേറ്റർ ഉൾവെച്ചിട്ടാണ് സീ വാട്ടർ ഫ്രഷ് വാട്ടറായി കൺവേർട്ട് ആവുന്നത്. ഇനി നമ്മൾ കാണുന്ന ഈ വലിയ കൂളർ യൂണിറ്റ്സ് ആണ് LT കൂളർ അല്ലെങ്കിൽ സെൻട്രൽ കൂളർ എന്ന് നമ്മൾ പറയുന്നത് കേട്ടോ. എൻ്റെ കപ്പലിൽ ഓയിൽ ടാങ്കറാണ്. ഈ ഓയിൽ ടാങ്കറിൽ കാർഗോ ഡിസ്ചാർജിന് സഹായിക്കുന്ന ഈ ഡീസൽ, ഇലക്ട്രിക്കൽ, പവർ പാക്ക് യൂണിറ്റുകളാണ് ഈ കണ്ടത്. ബലാസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് സിസ്റ്റമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ കയറാൻ പോകുന്നത് നമ്മുടെ ഹൈഡ്രോളിക് പവർ പാക്ക് റൂമിലേക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, കപ്പലിലെ ഓയിൽ കാർഗോ ഡിസ്ചാർജ് ചെയ്യാൻ നമ്മൾ സഹായിക്കുന്നത് കാർഗോ ഓയിൽ പമ്പ്സ് ആണ്. ഈ കാർഗോ പമ്പ്സിനെ നമ്മൾ കറക്കുന്നത് ഹൈഡ്രോളിക് ഹൈ പ്രഷർ ഹൈഡ്രോളിക് ഫ്ലൂയിഡ് വെച്ചിട്ടാണ്. ഇങ്ങനെ ഒരു ഹൈ പ്രഷർ ഫ്ലൂയിഡ്, ഹൈഡ്രോളിക് ഫ്ലോയിൽ നമ്മൾ കൊടുക്കാൻ സഹായിക്കുന്നത് ഇത്തരത്തിലുള്ള പവർ പാക്സ് വെച്ചിട്ടാണ്. നേരത്തെ കണ്ട ഡീസൽ എഞ്ചിൻ, ഇലക്ട്രിക് പവർ പാക്സ് യൂണിറ്റ് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു ഹൈ പ്രഷറായിട്ട് ഹൈഡ്രോളിക് ഓയിൽ സപ്ലൈ ചെയ്യുന്നത്. പവർ പാക്ക് യൂണിറ്റിലെ ഹൈഡ്രോളിക് ഓയിൽ സ്റ്റോറേജ് ടാങ്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഹൈഡ്രോളിക് സ്റ്റോറേജ് ടാങ്കിന് മുകളിലായിട്ട് 3 ഹൈഡ്രോളിക് ഫീഡ് പമ്പ് കൂടി നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായി നമ്മൾ പോകുന്നത് കപ്പലിലെ എഞ്ചിൻ റൂമിൻ്റെ ഏറ്റവും താഴെയുള്ള പ്ലാറ്റ്ഫോമിലേക്ക്, എഞ്ചിൻ റൂമിലെ ബോട്ടം പ്ലാറ്റ്ഫോം. ഈ ബോട്ടം പ്ലാറ്റ്ഫോമിൽ നിന്നാണ് നമുക്ക് മെയിൻ എഞ്ചിൻ്റെ ബാക്കിയുള്ള വശങ്ങൾ കാണാൻ സാധിക്കുക. നമ്മൾ നേരത്തെ ഏറ്റവും മുകളിലാണ് കയറുന്നത്, ഏറ്റവും താഴെയുള്ള ഭാഗമാണിത്. തൊട്ട് മുകളിലുള്ള ഇൻ്റർമീഡിയറ്റ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ് അവിടെ കാണുന്നത്. കപ്പലിലെ ഈ വലിയ ഹൃദയമാണ് നമ്മുടെ കപ്പലിന് മുമ്പിലേക്ക് ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എഞ്ചിൻ്റെ ക്രാങ്കേസ് ഡോർസ്. ഞാനൊരു വീഡിയോയിൽ ക്രാങ്കേസ് ഡോർ തുറന്ന് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എഞ്ചിൻ്റെ ഫ്ലൈ വീൽ ഇരിക്കുന്നത് ഈ ഒരു കേജിനുള്ളിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ മെയിൻ എഞ്ചിൻ. മെയിൻ എഞ്ചിൻ്റെ A ഫ്രെയിമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഈ ഭാഗത്ത് നിന്ന് നോക്കിയാൽ നമ്മുടെ മെയിൻ എഞ്ചിൻ്റെ എയർ കൂളർ, അതോടൊപ്പം തന്നെ ഓക്സിലറി ബ്ലോവേഴ്സ് തുടങ്ങിയവ കാണാം. മെയിൻ എഞ്ചിൻ്റെ ഒരു സേഫ്റ്റി ഫീച്ചറായ ക്രാങ്ക് കേസ് റിലീഫ് ഡോർസ് ആണ് ഈ കാണുന്ന വട്ടത്തിലുള്ള സ്ട്രെച്ചേഴ്സ് കേട്ടോ. ബോട്ടം പ്ലാറ്റ്ഫോമിൽ അനവധി സീ വാട്ടർ പമ്പ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വലിയ സീ വാട്ടർ പമ്പ്സ് മുതൽ ചെറിയ ഫ്രഷ് വാട്ടർ ജനറേറ്ററിൻ്റെ ഇജക്ടർ പമ്പ് വരെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം വലിയ ഫയർ പമ്പ്സും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഫയർ പമ്പ്സിനോടൊപ്പം തന്നെ ബങ്കർ ടാങ്ക്സ്, കപ്പലിലെ ഫ്യൂവൽ സ്റ്റോർ ചെയ്യുന്ന ബങ്കർ ടാങ്ക്സ് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മളുടെ ബോട്ടം പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ടാണ്. പോർട്ട് സൈഡ്, സ്റ്റാർബോർഡ് സൈഡുകളായിട്ട് നമുക്ക് 4 ബങ്കർ ടാങ്ക്സ് ആണുള്ളത്. ബങ്കറിനെ ട്രാൻസ്ഫർ ചെയ്യുന്ന ഹെവി ഫ്യൂവൽ ഓയിൽ ട്രാൻസ്ഫർ പമ്പ്, ഡീസൽ ഓയിൽ ട്രാൻസ്ഫർ പമ്പ് എന്നിവയും നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കിനി നമ്മളുടെ കപ്പലിൻ്റെ എമർജൻസി എസ്കേപ്പ് റൂട്ട് ഒന്ന് കാണാം. എഞ്ചിൻ റൂമിലെ മെഷീനറി സ്പേസിലെ എമർജൻസി എസ്കേപ്പ് റൂട്ട് ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചിരുന്നല്ലോ. നമ്മുടെ സ്റ്റിയറിംഗ് റൂമിൽ കയറിയപ്പോൾ ഞാൻ കാണിച്ചിരുന്നു എമർജൻസി എസ്കേപ്പ് റൂട്ട്. അവിടേക്ക് എത്തുന്നത് ഈ മാർഗമാണ്. ഇത് കണ്ടോ, എമർജൻസി എസ്കേപ്പ് എന്നിവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ എമർജൻസി എസ്കേപ്പ് റൂട്ടിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഈ കാണുന്ന ലാഡേഴ്സ് വഴി നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ലാഡേഴ്സ് വഴി കയറി രക്ഷപ്പെടാം. ഇവിടെ നമ്മൾ എത്തിച്ചേരുന്നത് നമ്മൾ നേരത്തെ കണ്ട സ്റ്റിയറിംഗ് ഗിയർ റൂമിലേക്കാണ്. ഈ കാണുന്ന പ്ലാറ്റ്ഫോമിനടിയിലാണ് നമ്മളുടെ കപ്പലിൻ്റെ ഷാഫ്റ്റ് ഇരിക്കുന്നത്. മെയിൻ എഞ്ചിനുമായിട്ട് കണക്ട് ആയിട്ടുള്ള ഷാഫ്റ്റ് ഇരിക്കുന്നത് ഇവിടെയാണ്. ഈ ഷാഫ്റ്റിൻ്റെ ഒരു അറ്റത്ത് നമുക്ക് സ്റ്റേൺ ട്യൂബ് അറേഞ്ച്മെൻ്റ് കൂടി കാണാൻ സാധിക്കും. ഇതാണ് മെയിൻ എഞ്ചിൻ്റെ മാനുവറിംഗ് പ്ലാറ്റ്ഫോം. ഈ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് പരിചിതമാണെന്ന് കരുതുന്നു. ഞാനിതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഇതിൽ കാണിച്ചിരുന്നു. ഇതാണ് മെയിൻ എഞ്ചിൻ്റെ ലോക്കൽ മാനുവറിംഗ് പ്ലാറ്റ്ഫോം. ഇവിടെ നിന്നാണ് നമ്മൾ ലോക്കലി മെയിൻ എഞ്ചിനെ കൺട്രോൾ ചെയ്യുന്നത്. മെയിൻ എഞ്ചിൻ, ജനറേറ്റർ, പ്യൂരിഫയർ റൂം തുടങ്ങിയവയൊക്കെ കണ്ടു കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി എഞ്ചിൻ റൂമിലെ കേസിങ്ങിലേക്ക് പോവാം. എഞ്ചിൻ റൂം കേസിങ്ങിൽ നമുക്ക് കുറേയേറെ മെഷീനറീസ് കാണാനുണ്ട്. ഓക്കെ, ഞാൻ നേരത്തെ നിങ്ങളെ ഓക്സിലറി ബോയിലറിനെ കാണിച്ചിരുന്നു. ഓക്സിലറി ബോയിലറിൻ്റെ ശരിയായിട്ടുള്ള വലിപ്പമൊന്നും നമുക്ക് ഇവിടെ നിന്ന് കണ്ടു മനസ്സിലാക്കാം. ഈ കാണുന്ന വലിയ സ്ട്രക്ചറാണ് കേട്ടോ നമ്മുടെ ഓക്സിലറി ബോയിലർ എന്ന് പറയുന്നത്. ഓക്സിലറി ബോയിലറിൻ്റെ മുകളിൽ കയറ്റി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓക്സിലറി ബോയിലറിൻ്റെ അറേഞ്ച്മെൻറ്റ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് ഓക്സിലറി ബോയിലർ, റൂഫ് ഫയർഡ് അല്ലെങ്കിൽ വെർട്ടിക്കലി ഫയർഡ് ഓക്സിലറി ബോയിലർ. ഓയിൽ ടാങ്കറുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇനേർട്ട് ഗ്യാസ്. ഇനേർട്ട് ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന IGC ഇനേർട്ട് ഗ്യാസ് ജനറേറ്ററാണ് ഈ കാണുന്നത്. ഓക്സിലറി ബോയിലറിലൂടെ മാത്രമല്ല നമ്മൾ സ്റ്റീം പ്രൊഡ്യൂസ് ചെയ്യുന്നത്, നമുക്കൊരു കോമ്പോസിറ്റ് ബോയിലർ എന്നൊരു അറേഞ്ച്മെൻറ്റ് കൂടിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ കോമ്പോസിറ്റ് ബോയിലർ, ഹൊറിസോണ്ടലി ഫയർഡ് കോമ്പോസിറ്റ് ബോയിലർ. ഓക്സിലറി ബോയിലറിൻ്റെ ഫോഴ്സ് ഡ്രാഫ്റ്റ് FD ഫാനാണ് ഈ കാണുന്നത്. മെയിൻ എഞ്ചിൻ റൺ ചെയ്യുമ്പോൾ ബോയിലർ ഫയർ ചെയ്യാതെ തന്നെ നമ്മുടെ എക്സോസ് ഗ്യാസ് ഉപയോഗിച്ച് സ്റ്റീം ജനറേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന എക്സോസ് ഗ്യാസ് ബോയിലറാണ് ഈ കാണുന്നത്. ഇനേർട്ട് ഗ്യാസ് ജനറേറ്ററിലേക്ക് കമ്പഷൻ എയർ സപ്ലൈ ചെയ്യുന്നത് ഈ 2 ബ്ലോവർ യൂണിറ്റുകളാണ്. ഈ 2 ബ്ലോവർ യൂണിറ്റുകളുടെ സ്റ്റാർട്ട് പാനലാണ് ഈ കാണുന്നത്. മെയിൻ എഞ്ചിൻ, ജനറേറ്റർ എഞ്ചിൻസ്, ഫ്ലാമോ എഞ്ചിൻസ്,
IGG തുടങ്ങിയ നിരവധി മെഷീനറീസിൻ്റെ എക്സോസ് ഗ്യാസ് ഒക്കെ പോകുന്നത് ഈ കാണുന്ന എക്സോസ് പൈപ്പിങ്സിലൂടെ ഫണലിലേക്കാണ്. നമുക്കെന്തായാലും കുറച്ചുകൂടി മുകളിലേക്ക് കയറി നോക്കാം. എക്സോസ് പൈപ്പിങ്സ് ഒക്കെ പോകുന്നത് ഫണലിലേക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഫണൽ സിറ്റുവേറ്റ് ചെയ്യുന്നത് ഇതൻ്റെ ആ കാണുന്ന ഏരിയയിലേക്കാണ്. അവിടേക്ക് നമുക്ക് പോകണം. ഫണലിന് മുകളിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് ഫണൽ ഫ്ലാപ്സിലൂടെയുള്ളൊരു വ്യൂ കാണാം. ഇതാണ് ഫണൽ ഫ്ലാപ്സ്. ഈ ഫ്ലാപ്സിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ പൂപ്പ് ഡെക്ക്, ഹാഫ് ഡെക്കും ആ ഏരിയയും കാണാൻ കഴിയും. ഈ കാഴ്ച എങ്ങനെയുണ്ട്? അടിപൊളി കാഴ്ചയല്ലേ? ഇതിലും അടിപൊളിയായിട്ടുള്ള കാഴ്ചയാണ് നമുക്കിനി ഫണലിൻ്റെ ടോപ്പിൽ കയറിയാൽ കാണാൻ കഴിയുക. നമുക്ക് എന്തായാലും ടോപ്പിൽ കയറിയിട്ട് ആ കാഴ്ചകൾ കാണാം. ലാഡറും കയറി ആ ഒരു ഡോറും കൂടെ തള്ളി തുറന്ന് നമുക്കിനി ഫണലിൻ്റെ മുകളിലെത്താം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എക്സോസ് പൈപ്സ് ഒക്കെ പുറത്തേക്ക് ഓപ്പൺ ആയിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എന്തായാലും നമ്മൾ മിനിറ്റുകൾ കൊണ്ട് എഞ്ചിൻ റൂമിലെ ഏറ്റവും ബോട്ടം പ്ലാറ്റ്ഫോമിൽ നിന്നും കപ്പലിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫണൽ ടോപ്പ്. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ എഞ്ചിൻ റൂമിലേക്ക് തിരിച്ചു പോകാം. കയറിയതുപോലെ തന്നെ ഇറങ്ങണം. എന്തായാലും സൂക്ഷിച്ചിറങ്ങണം. കാരണം നമ്മൾ ഒരുപാട് ഹൈറ്റിലാണുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വേണം ഓരോ പടിയും നമ്മളിവിടുന്ന് ഇറങ്ങി പോകാനായിട്ട്. നിസ്സാരമെന്ന് തോന്നുന്ന എന്നാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ കാണുന്നത്, ഗാർബേജ് സ്റ്റേഷൻ. എഞ്ചിൻ റൂമിലെ ഗാർബേജിനെ നമ്മൾ വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ഈ കാണുന്ന പല കളറിലുള്ള ഡ്രമ്മുകളിലായിട്ടാണ് സൂക്ഷിക്കുന്നത്. പ്ലാസ്റ്റിക്, ഡൊമസ്റ്റിക് വേസ്റ്റ്, ഓയിലി റാക്സ്, ഇൻസിനറേറ്റർ ആഷ്, മെറ്റൽ വേസ്റ്റ് തുടങ്ങി പല വേസ്റ്റുകളായിട്ട് പല ഡ്രമ്മുകളായിട്ടാണ് നമ്മളിവയൊക്കെ സൂക്ഷിക്കുന്നത്. ധാരാളം മെഷീനറികളുള്ള ഒരു സ്ഥലമാണ് ഈ നമ്മുടെ എഞ്ചിൻ റൂം എന്ന് പറയുന്നത്. കൂടാതെ സ്റ്റീം ലൈൻസ്, ഫ്യൂവൽ ലൈൻസ്, അങ്ങനെ പലതരത്തിലുള്ള ഹോട്ട് കോൾഡ് ആയിട്ടുള്ള ലൈൻസുകൾ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമാണ് നമ്മൾ എഞ്ചിൻ റൂം എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും സേഫായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ എഞ്ചിൻ റൂം കാണിച്ചു തന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിലൊക്കെ എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എങ്കിലും ഞാൻ ഇതിൽ മെയിൻ എഞ്ചിൻ, അതുപോലെ തന്നെ സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, ഫ്രഷ് വാട്ടർ ജനറേറ്റർ പ്ലാന്റ്, അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിൽ ഞാൻ വിശദമായി ഓരോ വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ഇരിക്കുന്ന ഈ കൺട്രോൾ റൂം നിങ്ങൾക്ക് വിശദമായിട്ട് തന്നെ ഞാൻ ദിവസം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. കുറച്ച് ലെങ്തിയാണ് ഈ വീഡിയോ എന്ന് എനിക്കറിയാം, എങ്കിലും ഇത്രയെങ്കിലും സമയമില്ലാണ്ട് ഇത് കാണിച്ചു തരാൻ പറ്റില്ലായിരുന്നു. എന്തായാലും ഇത് കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. നമുക്ക് ഇനിയും പുതിയ വീഡിയോകളുമായിട്ട് ഇനിയും കണ്ടുമുട്ടാം. അതുവരേക്കും ആഡിയോസ് അമിഗോസ്.